ഈ മൊബൈൽ ഉപയോഗിക്കുന്നില്ല, വണ്ടി ഓട്ടാൻ അറിയില്ല, ചെലവില്ലല്ലോ. പെട്രോളും ലൈഫ് ഈസ് റിയലി സിമ്പിൾ. വി ഇൻസിസ്റ്റ് ഓൺ മേക്കിംഗ് ഇറ്റ് കോംപ്ലിക്കേറ്റഡ്. പഠിച്ച ആളാണ് കേട്ടോ, നല്ലപോലെ പഠിച്ച ആളാണ്. കപട ലോകത്തിൽ ഒരു ആത്മാർത്ഥ ഹൃദയം ഉണ്ടായതാണ് പരാജയം. An honest person is the noblest work of God. വളരെ സത്യസന്ധനാണ്. ഈ വളരെ സത്യസന്ധതയും ബുദ്ധിമുട്ടിക്കുന്നതാണ് ഇപ്പൊ മനസ്സിലാവുന്നത്. ഒരു മകനും മകളും ഉണ്ട്, കൂടെ ഇല്ല, ഭാര്യയും കൂടെ ഇല്ല. അങ്ങനെ കുറച്ച് സ്ട്രെയിൻഡ് ആണ്. 14 September is my wedding day. 4 decades ആയി. For nearly 3 decades we were living happily together. കുട്ടികൾ രണ്ടാളും വലുതായപ്പോഴാണ് എനിക്ക് ശനിദശ പോലെ തുടങ്ങിയത്. The wife and children started behaving strangely to me and I am now being left alone. എന്റെ അമ്മ വയസ്സായി കടന്നു മരിച്ചു. ജീവിതം എന്ന് പറയുന്നത് എന്റെ മാരേജ് ഈസ് റിയലി എ ട്രാപ്പ്. നിങ്ങൾക്ക് അറിയുമെങ്കിൽ പറഞ്ഞുതരാം. The bachelor is incomplete until he is married. Then the next sentence is then he is really finished.